ലോകത്ത് തന്നെ ഞെട്ടിച്ചുകൊണ്ട് വലിയ ഭൂചലനത്തിന്റെ വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. 46 മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. 300-ലധികം ആളുകൾക്ക് പരിക്കേറ്റെന്നും വിവരം. ഡീറ്റെയിൽ ആയി നോക്കാം. അപ്ഡേറ്റുകൾ എല്ലാ ദിവസവും അറിയാൻ നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. കൂടുതൽ ആളുകൾക്ക് വിവരങ്ങൾ എത്തിച്ചേരാൻ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കണം. ഇന്തോനേഷ്യയിലെ ജാവയിലുണ്ടായ ഭൂചലനത്തിൽ 46 പേർ കൊല്ലപ്പെട്ടു. 700ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ സൂചിപ്പിക്കുന്നത്. റിക്ടർ സ്കെയിലിൽ 5.6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായത്. നിരവധി കെട്ടിടങ്ങൾ തകർന്നു. വെസ്റ്റ് ജാവയിലെ സിയാൻജൂർ മേഖലയിൽ ഭൂമിക്കടിയിൽ 10 കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. 100 കിലോമീറ്റർ അകലെ ഇന്തോനേഷ്യൻ തലസ്ഥാനമായ ജക്കാർത്തയിൽ വരെ പ്രകമ്പനങ്ങൾ അനുഭവപ്പെട്ടു. കെട്ടിടങ്ങൾക്കുള്ളിൽ കുടുങ്ങിയവരാണ് മരണപ്പെട്ടത്. നിരവധി കെട്ടിടങ്ങൾ തകർന്നതിനാൽ മരണസംഖ്യ വർദ്ധിക്കാനിടയുണ്ടെന്നാണ് അധികൃതർ പറയുന്നത്. ഗ്രീസിലെ ക്രീറ്റിലും ഭൂചലനം അനുഭവപ്പെട്ടു. റിക്ടർ സ്കെയിലിൽ 5.5 തീവ്രത രേഖപ്പെടുത്തി. ഭൂചലനത്തിന് പിന്നാലെ സുനാമി ഭീതി ഉയർന്നതോടെ തീരപ്രദേശങ്ങളിൽ താമസിക്കുന്നവരോട് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറാൻ യൂറോപ്യൻ മെഡിറ്ററേനിയൻ സിസ്മോളജിക്കൽ സെന്റർ അറിയിച്ചിട്ടുണ്ട്.